എല്ലാവർക്കും ശ്രീമിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് കണ്ടുവരുന്നൊരു സ്നാക്കാണ് കോയട എന്ന് പറയും. അത് സ്വീറ്റായിട്ടും ഉണ്ടാക്കാം നമുക്ക്, അല്ലെങ്കിൽ അത് എരിവിലും ഉണ്ടാക്കാം. അപ്പം ഇത് കോമൺ ആണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും. എന്നാലും അറിയാത്തവർക്കിട്ട് വേണ്ടിയിട്ടാണ് ഇത് കാണിക്കാൻ പോകുന്നത്. എനിക്ക് കുറച്ച് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണാം. ഞാനിതിന് വേണ്ടിയിട്ട് ഗോതമ്പും മൈദയുമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഫുൾ മൈദയിലോ അല്ലെങ്കിൽ ഗോതമ്പിലോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പം എടുത്തിരിക്കുന്നത് രണ്ടും കൂടെ യോജിപ്പിച്ചിട്ടാണ്. അപ്പോൾ 1/2 കപ്പ് മൈദയും 1/2 കപ്പ് ഗോതമ്പും എടുക്കുക. അതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം വെള്ളം കൂടി പോകരുത്, കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 1/2 കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഒരു ഗോതമ്പിൻ്റെ ഒക്കെ ഇതനുസരിച്ചിട്ട് നമുക്ക് വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. അതിൻ്റെ അനുസരിച്ചിട്ട് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇത് കുഴച്ച് വെക്കുക. ഒരു അരമണിക്കൂറോളം ഇത് മാറ്റി വെക്കുക. ആ സമയത്തിന് നമുക്കിതിൻ്റെ ഫില്ലിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഫില്ലിങ് മധുരത്തിലും നിങ്ങൾക്ക് ഏതാ ഇഷ്ടം അതനുസരിച്ച് ഉണ്ടാക്കാം. ഇനി എരിവുള്ളത് ഡ്രൈ ഒക്കെ ആക്കിയിട്ട്, നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് കുറേ ദിവസം എത്തണ രീതിയിലൊക്കെ ഉണ്ടാക്കി ഗൾഫിലൊക്കെ അയച്ചു കൊടുക്കാനൊക്കെ നമ്മൾ പണ്ടുള്ള ആൾക്കാർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനിത് അതല്ല, ഇൻസ്റ്റൻ്റായിട്ട് അപ്പം തന്നെ ഉണ്ടാക്കി അന്ന് തന്നെ കഴിക്കുന്ന രീതിയിലുള്ളതാണ് ഉണ്ടാക്കുന്നത്. സാധാരണ മസാല നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ചിക്കനും എങ്ങനെ എന്താ വേണ്ടത് അതനുസരിച്ച് ചെയ്യാം. ഞാനിവിടെ വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ ഒരു സ്വീറ്റ് ആയിട്ടുള്ളത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിൽ തടവിയിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ആ സമയത്തിനുള്ളിൽ 2 ഫില്ലിങ്ങും തയ്യാറാക്കാം. ആദ്യം തന്നെ ഞാൻ സ്വീറ്റിനുള്ള ആ ഒരു ഫില്ലിങ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണ് പശു നെയ്യ് എടുക്കാം. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അത് കിസ്മിസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നേന്ത്രപ്പഴം അതൊക്കെ ഉണ്ടെങ്കിലൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിൽ ഞാൻ തേങ്ങയും പഞ്ചസാരയും വെച്ചിട്ടാണ് ചെയ്യുന്നത്. പഞ്ചസാര നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. നല്ലൊരു തേനൊലിക്കണ മാതിരി ആ ഒരു ടൈപ്പ് നമുക്കിത് പൊട്ടിക്കുമ്പോൾ തന്നെ നല്ല ആ ഒരു ഇതിൽ കിട്ടണമെങ്കിൽ 1 കപ്പ് തേങ്ങക്ക് 1/2 കപ്പ് പഞ്ചസാര എടുക്കണം. മധുരം കുറവ് മതിയാണെങ്കിൽ ഒരു ഡ്രൈ ആയ ടൈപ്പിലാണ് വേണ്ടതെങ്കിൽ 1/4 കപ്പ് എടുത്താൽ മതിയാവും. ഇത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക. ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി വരുന്ന ആ സമയത്ത് നമുക്കിത് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് എരിവിനായിട്ടുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത് ഏതാണോ പച്ചക്കറി ഉള്ളത് അതനുസരിച്ച് എടുക്കുക. അല്ലെങ്കിൽ ഏതാണോ ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, ഏത് ഐറ്റംസ് വേണമെങ്കിലും എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. സോയ കൊണ്ട് ഉണ്ടാക്കാം. അങ്ങനെ വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ഫില്ലിങ് തയ്യാറാക്കാം. ഞാനിവിടെ എൻ്റെ അടുത്ത് ഉള്ള ആ ഒരു ഇത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പനീർ ഉണ്ടായിരുന്നു, അപ്പോൾ പനീറും ഇതിൽ ആഡ് ആക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു അതുകൂടി ചേർത്തപ്പം. പിന്നെ ഗ്രീൻ പീസ് 1/4 കപ്പ് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ 1 ക്യാരറ്റ്, 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും 2 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 1 ടേബിൾ സ്പൂണ് പച്ചമുളക് അധികം എരിവ് വേണ്ട, കാരണം പിന്നെ കുരുമുളക് കുറച്ച് കഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് അത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്കിത് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂണ്. അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇത് വാട്ടി കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചേർത്തിട്ട് വാട്ടി കൊടുക്കാം. ഇതിൻ്റെയൊക്കെ ഒരു പച്ച സ്മെല്ല് പോയതിന് ശേഷം നമുക്കിതിലേക്ക് ക്യാരറ്റും ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിക്കാം.
ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും 1/2 ടീസ്പൂണ് ഗരം മസാല പൊടിച്ചതും, പിന്നെ നമ്മളുടെ മഞ്ഞൾ പൊടി കുറച്ച് 1/4 ടീസ്പൂൺ, ഒരു പിഞ്ച് അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. എന്നിട്ട് ഇത് മൂടി വെക്കാം. കുറച്ചൊന്ന് ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് മൂടി വെക്കാം. ഒട്ടും വെള്ളം ഉണ്ടാവരുത്. നമുക്ക് ഉണ്ടാക്കി വരുമ്പോൾ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഒരുപാട് പിന്നെ വേവും വേണ്ട, കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്താണല്ലോ, അപ്പം വേഗം തന്നെ ഇത് വെന്ത് വന്നോളും. കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം, ഒന്ന് സെറ്റാകാൻ വേണ്ടി മാത്രം. നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയിലയോ അല്ലെങ്കിൽ കറിവേപ്പിലയോ ഏതാ ഇഷ്ടം അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഫില്ലിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വേണ്ടി വെക്കാം. നമുക്കിനി അടുത്തതായിട്ട് ഈ മാവ് എടുത്ത് വെച്ചിരിക്കുന്ന മാവ് നന്നായി പരത്തിയിട്ട് ഇതിൻ്റെ ഒരു ഷേപ്പ് അനുസരിച്ച് കട്ട് ചെയ്യണം. അതിനോട്ടിട്ട് നമുക്ക് കുക്കീസ് കട്ടറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡബ്ബിയുടെ മൂടിയോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്യാം. ഒരുപാട് വലുപ്പത്തിലോ ചെറുപ്പത്തിലോ ഏതാണോ എത്ര സൈസാണ് വേണ്ടത് അതനുസരിച്ച് ചെയ്യാം. അച്ചുണ്ടാവും, ചില വീട്ടിലൊക്കെ അച്ചുണ്ടാവും. ഇതിൻ്റെ അച്ചുണ്ടെങ്കിൽ അച്ച് വെച്ചിട്ട് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഒരുപാട് പേരുണ്ടെങ്കിൽ ഒരാൾ പരത്തി ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇതിൽ ഫില്ല് ചെയ്ത് നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കി ഇത് വെക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ആറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ അതൊന്നൊരു കവർ കൊണ്ട് മൂടി കൊടുക്കുക. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുവാണെങ്കിൽ വേറൊരാളും കൂടി ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമുക്കിത് ഫില്ല് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കാം. അച്ചുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ഇതും വളരെ എളുപ്പം തന്നെയാണ്. ഫസ്റ്റ് നമുക്ക് അറിയാത്തവർക്കാണെങ്കിൽ ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ അത് ശരിയായിക്കോളും. ഫില്ലിങ് ഇട്ടതിന് ശേഷം എല്ലാവിടെയും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക സൈഡൊക്കെ. എന്നിട്ട് ഇതുപോലെ പിടിച്ചു കൊടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ മുന്നോട്ടേക്ക് ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. ഫസ്റ്റ് ടൈം ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഉറപ്പായിട്ട് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. വിഷമമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. പിന്നെ പ്രാക്ടീസായി വന്നോളും. ആദ്യം 2-3 ചെയ്യുമ്പോൾ ഒരു വിഷമം ഉണ്ടാകും. പിന്നെ അത് പ്രാക്ടീസായി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് പിടിച്ചെടുത്ത് വെക്കാൻ പറ്റും. ഞാൻ ഈ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നത് എൻ്റെ മാമൻ്റെ വീട്ടിൽ നിന്നാണ്. അവരുടെ മോളുടെ എന്താ വെച്ചാൽ എൻ്റെ കസിൻ സീന എന്ന പേര് അവരുടെ കല്യാണത്തിന് ഞാൻ ആ സമയത്ത് 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുക. അവരുടെ കല്യാണത്തിൻ്റെ സമയം ഒരാഴ്ച കഴിഞ്ഞ് സൽക്കാരം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചപ്പം അവർക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയ ചായക്കടിയിൽ ഉണ്ടായിരുന്നൊരു സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാക്കിയത്. അത് കാണാൻ തന്നെ ഒരു ഭംഗിയായിരുന്നു. കുറേ പേര് കൂടി ഫില്ലിങ് ഉണ്ടാക്കുന്നു, ഇപ്പുറത്ത് ഇത് മാവ് പരത്തണം, കുറച്ച് പേര് ഫില്ല് ചെയ്യുന്നു, എന്നിട്ട് കുറച്ച് പേര് അത് വറുത്തെടുക്കണം. അങ്ങനെ എല്ലാവരും കൂടെ അത് പിടിച്ച് വെക്കണതും ആ സമയത്ത് അച്ചും ഉണ്ടായിരുന്നു. അപ്പോൾ 2-3 തരം അച്ചുണ്ട് ഇതിന്. റൗണ്ടും പിന്നെ ഇതേപോലത്തതും പിന്നെ വേറൊരു ടൈപ്പും ഒരു ത്രികോണം മാതിരിയുള്ളത്. അങ്ങനെ അപ്പോൾ അത് ഞാനിങ്ങനെ നോക്കി നിന്നായിരുന്നു. ഇതെങ്ങനെ കുട്ടികളായതുകൊണ്ട് നമ്മളതിൽ തൊടിയിക്കില്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നിയൊരു റെസിപ്പി ആയിരുന്നു ഇത്. എൻ്റെ മോനിങ്ങനെ എരിവുള്ളത് ഇഷ്ടമല്ല. അപ്പം അവന് ചീസ് വെച്ചിട്ടുള്ളത് ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചീസ് ചേർത്തിട്ടുണ്ട്. വെറും ചീസ് മാത്രം. എന്നിട്ട് ഇതുപോലെ ഫോർക്ക് കൊണ്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ ഇതുപോലെ ഫോർക്ക് വെച്ചിട്ടും ചെയ്യാം. ഇനി മസാല നിറച്ചതും ഞാൻ ചെയ്യുന്നുണ്ട്. കൈ കൊണ്ട് തന്നെ പിടിച്ചിട്ട് നിങ്ങൾക്ക് ഏത് ആകൃതിയും ഇങ്ങനെ വട്ടത്തിലും ചെയ്യാം. ഒരെണ്ണം പിന്നെ മേലെ വെച്ചിട്ടും അങ്ങനെയും ചെയ്യാം. അടിയിലൊരു ഇത് വെച്ചിട്ട് അതിൻ്റെ മേലെ മസാല വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ ഒരു ഷീറ്റ് കൂടെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ പിടിച്ചെടുത്തിട്ട് റൗണ്ട് ഷേപ്പിൽ നമുക്കിതാക്കിയെടുക്കാം. ഇതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ആ ഒരു മീഡിയം ചൂടിൽ തന്നെ നമുക്കിത് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ഒരുപാട് അധികം ഫ്ലെയിം ആവേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ 2 വശവും നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് എടുത്ത് മാറ്റി വെക്കാം. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചത് മധുരമുള്ളതൊക്കെ നമുക്ക് ഒരാഴ്ചയോളം ബോട്ടിലിൽ വെച്ചിരുന്നാലും ഒന്നും ആവാണ്ടിരിക്കും കേട്ടോ. പിന്നെ ചിലവരൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കും. എന്താ വെച്ചാൽ ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഫില്ല് ചെയ്ത്
ഇങ്ങനെ പൊരിച്ച് വെച്ചാൽ കുറച്ച് കാലം എന്താ വെച്ചാൽ ഒരു ആഴ്ചയോളം നിൽക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ ചിക്കൻ വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അന്നേരം മാത്രം വേഗം അപ്പം തന്നെ തീരും. ഇങ്ങനെ കുറച്ച് ദിവസത്തേക്ക് നന്നായിട്ട് ക്രിസ്പിയാക്കി എടുക്കണം എന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് ഒരാഴ്ചയോളം വെക്കുമ്പം നല്ല ക്രിസ്പിയായിട്ട്, ഇത് നല്ല ക്രിസ്പിയായിട്ട് തന്നെ കിട്ടും നമുക്ക്. പക്ഷേ നമ്മളുടെ ഉള്ളിൽ വെച്ചിരിക്കുന്ന മസാലകൾ നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ട് ഫില്ല് ചെയ്യണം. അപ്പോൾ പിന്നെ കേടാവാണ്ടിരിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിലുള്ളത് ഒരാഴ്ചയോളം എടുത്തും. എന്താ വെച്ചാൽ ഞാനത് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ ഇത് ഫില്ല് ചെയ്ത ശേഷം വെച്ചപ്പോൾ നന്നായിട്ട് ഒരാഴ്ചയോളം ഒരു കേടും ഇല്ലാണ്ട് നിന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് മസാല ഇതായിട്ട് എനിക്കറിയത്തില്ല, എങ്ങനെ അത് ഇത്രത്തോളം നിൽക്കുമെന്ന് എനിക്കറിയില്ല. ഇതായി വന്നാൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ, നല്ല പൊട്ടിച്ചെടുക്കാവുന്ന രീതിയിലാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഈ ഒരു നമ്മൾ കൊറോണയൊക്കെ ആയിട്ട് എല്ലാവരും അധിക പേരും വീട്ടിൽ തന്നെ ഉണ്ടാവും, ഫാമിലി ആയിട്ട് തന്നെ. അപ്പോൾ എല്ലാവരും കൂടെ ഇത് ഒരു എന്താ പറയുക, ഒരുമിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. നല്ലൊരു ഓർമ്മകളായിരിക്കും അത്. എല്ലാവരും കൂടെ കൂട്ടായിട്ടിരുന്ന് പണ്ടത്തെ പോലെയൊക്കെ ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കി ഒരു കട്ടൻ ചായൻ്റെ ഒപ്പം ഇതൊക്കെ കഴിക്കുവാണെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ എനിക്കിവിടെ ഒറ്റയ്ക്ക്, ഞാനിവിടെ പിന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കുമ്പോൾ ആലോചിക്കുക, എല്ലാവരും കൂടെ ഇരുന്ന് ചെയ്യുമ്പോൾ ആ സുഖം കിട്ടില്ല എന്തായാലും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് ഇതുവരെ ഉണ്ടാക്കാത്തവരാണ് എന്തായാലും ഉണ്ടാക്കി നോക്കണം. നല്ലൊരു രസമുള്ളൊരു സ്നാക്കാണ്. ഫില്ലിങ് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ ഞാൻ ആദ്യം പറഞ്ഞു. പിന്നെ ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് പിന്നെ അത് പഞ്ചസാര തേങ്ങ അത് വെച്ചിട്ടും ചെയ്യാമല്ലോ, അല്ലെങ്കിൽ നേന്ത്രപ്പഴം അതൊക്കെ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി, ഇതുപോലത്തെ ഒരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് ഇത്രയും എന്നെ സഹിച്ചതിന് ഇത്രയും നേരം. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ കാണാത്തവർ ഉണ്ടെങ്കിൽ എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ ഞാൻ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. പിന്നെ സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യാം. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ശുഭദിനം.